നമസ്കാരം എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അങ്ങനെ ആലപ്പുഴയിൽ വീണ്ടും രംഗം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ എം ആരിഫും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നമ്മുടെ AICCയുടെ ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലും തമ്മിലാണ് മത്സരം. സുഹൃത്തുക്കളെ, അവിടെ ശോഭാ സുരേന്ദ്രനാണ് NDA കാൻഡിഡേറ്റ്, അതായത് BJP സ്ഥാനാർത്ഥി. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ചിലരെങ്കിലും അടക്കം പറയുന്നത് അവിടെ മത്സരം നടക്കുന്നത് ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ നമ്മുടെ KC വേണുഗോപാലും തമ്മിലാണ്, ആരിഫിന് വലിയ സാധ്യതയൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. ഇത് കൃത്യമായിട്ടുള്ള വർഗീയതയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. ആരിഫ് പ്രചാരം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തെ വ്യക്തിപരമാക്കാനും മതപരമാക്കാനും ഒക്കെ ഉള്ള വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. ഒന്നാമത്തെ കാര്യം പറയാം, KC വേണുഗോപാൽ ആലപ്പുഴ MP ആയിരുന്ന കാലത്ത്, ആരിഫ് അരൂരിലെ MLA ആയിരുന്ന കാലത്ത്, അരൂർ എന്ന് പറയുന്ന ആലപ്പുഴ നിയോജക ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലാണല്ലോ വരുന്നത്. അരൂർ MLA ആയിരുന്നപ്പോൾ വിവിധ ആവശ്യങ്ങൾക്കായി ആരിഫ് പലപ്പോഴായി KC കാണാൻ ചെന്ന കാര്യം ആരിഫ് തന്നെ പറയാറുണ്ട്. പക്ഷേ ഒന്ന് മുഖം കൊടുക്കാൻ പോലും KC വേണുഗോപാൽ തയ്യാറായില്ല. അതായത് ഈ KC വേണുഗോപാലിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അരാഷ്ട്രീയവാദമാണ്. അദ്ദേഹത്തിനെ സ്തുതിക്കുന്നവരെ മാത്രം കണ്ടാൽ മതി. എങ്ങനെയാണോ ഹൈക്കമാൻഡിന്, കോൺഗ്രസിനകത്ത് ഹൈക്കമാൻഡിനെ സ്തുതിക്കുന്നത് അവരെ മാത്രം താല്പര്യപ്പെടുന്നു, അതുപോലെ തന്നെയാണ് KC വേണുഗോപാലിൻ്റെ കാര്യം. KC വേണുഗോപാൽ എന്നു മുതലാണോ കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയായ, അന്ന് മുതലേ കോൺഗ്രസ് ഓരോ സംസ്ഥാനത്ത് നിന്നും ട്യൂബ് ലൈറ്റ് ഫീസാവുന്നവരെ ഫീസാവാൻ തുടങ്ങിയാണ്. ഇന്നും അതിനൊരു മാറ്റവും ഇല്ല. കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന ഏത് സംസ്ഥാനം നോക്കിയാലും മതി, വളരെ വൈകാതെ കോൺഗ്രസ് അവിടെ അപ്രത്യക്ഷമാണ്. അതാണ് KC ഇഫക്റ്റ് എന്ന് പറയുന്നത്. KC ഇഫക്റ്റ് എന്ന് പറഞ്ഞ് പൊളിറ്റിക്സ്, ഇന്ത്യൻ പൊളിറ്റിക്സിനകത്തൊരു പഠിക്കാനൊരു അധ്യായം തന്നെ ഉണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. കാരണം അത്രമേൽ പോപ്പുലറായി കഴിഞ്ഞിരിക്കുന്നു KC വേണുഗോപാൽ. ഇത്രയധികം BJPയെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് സഹായിച്ച ഒരു മനുഷ്യൻ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഇല്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഇല്ല. അങ്ങനെയുള്ള KC വേണുഗോപാലിന് തീർച്ചയായും ആലപ്പുഴയിലെ BJPക്കാർ കൈവിടില്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് KC വേണുഗോപാലിന് അവിടെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് കോൺഗ്രസ്സുകാർ പറയുന്നത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, KC ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സ്വന്തം രാജ്യസഭാ സീറ്റ് വരെ BJPക്ക് തീറെഴുതി കൊടുത്തിട്ടാണ് അദ്ദേഹം ഇവിടെ മത്സരിക്കാൻ പോകുന്നത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. നമുക്കറിയാം അദ്ദേഹം ഒഴിവരുന്ന സീറ്റിൽ സ്വാഭാവികമായും രാജസ്ഥാനിലെ കക്ഷി നില വെച്ച് BJP തന്നെയാണ് ജയിക്കാൻ പോകുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, KCയുടെ ഉദ്ദേശം എന്താണ്? കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയെ തകർത്ത് ഇവിടെ ഇടതുപക്ഷത്തിന് വേരോട്ടമില്ലാതാക്കുക, എന്നിട്ട് വർഗീയതയ്ക്ക് കുടപിടിക്കുക, വർഗീയതയ്ക്ക് വേണ്ടി ജയ് വിളിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ട KC വേണുഗോപാലിൻ്റെ ഐഡിയോളജി. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, KC വേണുഗോപാലിൻ്റെ രാഷ്ട്രീയവാദം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് BJPയുടെ രാഷ്ട്രീയത്തിന് തുല്യമാണ്. ഇന്ന് BJPയിൽ ഉള്ള MPമാരിൽ 40% പേര് പഴയ കോൺഗ്രസ്സുകാരാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അത് അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി അത് 60% ആകും എന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. അതിനുശേഷം ചിലപ്പോൾ N-ബ്ലോക്കായി കോൺഗ്രസ്സുകാർ മൊത്തത്തിൽ BJPയിലേക്ക് പോകുന്നു. അങ്ങനെ കോൺഗ്രസ് മൊത്തത്തിൽ BJPയിലേക്ക് പോയ എത്രയോ സംസ്ഥാനങ്ങളുണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ KC ആലപ്പുഴയിൽ ജയിക്കേണ്ടത് BJPയുടെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ആരിഫിനെ അവിടെ താറടിക്കാനും ആരിഫിനെ അവിടെ ഒരു വിലയുമില്ലെന്ന് കൽപ്പിക്കാനും ശ്രമിക്കുന്നത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ.